Hi friends, welcome to our channel FISHinKERALA by UNAISvaliyora എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവായിട്ട് മീനെ പിടിക്കാൻ പോവാണ്. പുഴയിലേക്ക് പോകുന്ന വഴിയാണത്, കണ്ടില്ലേ? അപ്പൊ ഇന്ന് നമ്മള് ഇവിടുന്ന് തന്നെ പൂള ചുട്ട് ബൈറ്റ് റെഡിയാക്കി ഫിഷിങ് ചെയ്യാണ്. എന്തെല്ലാം മീൻ കിട്ടും എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പൂള ചുട്ട് ബൈറ്റ് റെഡി ആക്കേണ്ടതുണ്ട്. അതിന് നല്ലൊരു ഏരിയ നോക്കി പോവാണ്. പാമ്പൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കി കാണണം. കണ്ടല്ലേ, നല്ലൊരു സ്ഥലമാണ്. ഇങ്ങനെ മീൻ പിടിക്കണ്ടാക്കി സ്വസ്ഥമായിട്ട് ഇരുന്ന് മീൻ പിടിക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. കണ്ടില്ലേ, നിറയെ മരങ്ങളാണ്. ഇവിടെ വെച്ച് നമുക്ക് പൂള ഒന്ന് ചുട്ട് നോക്കണം, എന്നിട്ട് നമുക്ക് പുഴയിൽ മീൻ പിടിക്കാം. അപ്പൊ നമുക്ക് ഇന്ന് എന്നോടൊപ്പം UNAISvaliyora ഉണ്ട്. ഫിറോസാക്ക കണ്ടില്ലേ, ഞങ്ങളന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അതാണ്ട് ഈ ഏരിയ നല്ലൊരു ഏരിയ ആണ്, ഇടുക്കാച്ച സ്ഥലം കേട്ടാ. കണ്ടോളൂ, നല്ലൊരു ഏരിയ ആണ്. ഇവിടെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടാ, അതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഇത് ഒരാടം എന്ന സ്ഥലമാണ് ഇതിന്റെ പേര്, ഒരാടം. കള്ളുണ്ടിപ്പുഴയിലെ മഞ്ഞാമാട് കടവിനടുത്തുള്ള, കഞ്ഞാമാട് കടവിൽ നിന്നൊരു 500 മീറ്ററോളം അപ്പുറത്തുള്ള ഒരാടം എന്ന കടവാണിത്. അപ്പോൾ ഇവിടെ നമ്മളെ ഫിറോസാക്ക പൂള ചുടാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനി നമുക്ക് പൂളൊന്ന് നമ്മൾ കനലുണ്ടാക്കണം. പൂള ചുടാൻ വേണ്ടി കനലുണ്ടാക്കുകയാണ്. അതിന് ഇവിടെ നിന്ന് തന്നെ ചെറിയ ചെറിയ ചെള്ളിക്കൊമ്പുകളൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കണം. ഇനി ഒന്ന് കത്തിച്ച് നല്ല കനലുണ്ടാക്കണം. അതിലേക്ക് പൂള ഇട്ട് കൊടുക്കണം. അത് നമുക്ക് കനൽ റെഡിയാക്കാം. ഇവിടെ ഇത് ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ ചെറിയ ചുള്ളിക്കമ്പൊക്കെ നല്ല നനഞ്ഞേക്കണം. എന്നിട്ട് കത്താൻ കുറച്ച് പാടാണ്. എന്തായാലും അങ്ങ് കത്തിക്കാൻ നോക്കുകയാണ്. ഇത് ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്, അപ്പം അങ്ങനെ മഞ്ഞ് കത്തിരിഞ്ഞ് അത് ഫുള്ള് കനലാക്കിയല്ലേ ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് കനലുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പൂള ഇട്ടുകാണ്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല റെഡി, തീയൊക്കെ നല്ല കത്തിയിട്ടുണ്ട്. ഇനി ഇത് കനലായി എടുക്കണം. അങ്ങനെ നമ്മളെ കനലായിട്ടുണ്ട്. ഇനി നമുക്ക് പൂള ഇട്ട് കൊടുക്കണം. അങ്ങനെ കനലായിട്ടുണ്ട്. ഇനി നമുക്ക് പൂള എടുത്ത് അത് ആ കനലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കനലെടുക്കുന്ന പൂള എടുക്കുന്നുണ്ട്. ഇതാണ് പൂളത്തേങ്ങ്. കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും ഇത്രയൊന്നും ആവശ്യം വരില്ല. പിന്നെ ചുടുമ്പോൾ കുറച്ച് കരിഞ്ഞു പോയാലോ എന്ന് കരുതിയായിട്ടാണ് നമ്മൾ കുറച്ച് ഏറെ എടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കനലായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്ക് പൂള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വല്ല കൂടുതലായിട്ടൊന്നും കത്തിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോളൂ, നമുക്കിതിൻ്റെ ചുറ്റും മറ്റും കുറച്ച് കനലുകൾ, താഴെയുള്ള കനലുകളെടുത്ത് അതിൻ്റെ ചുറ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ള് മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ അതെല്ലാം വെന്ത് കിട്ടും. ഇതിൻ്റെ താഴെയും മേലെയും കനലിട്ടുകൊണ്ട് നമുക്ക് തിരിച്ചിടും മറിച്ചിടേണ്ട ആവശ്യം വരില്ല. ഇതിന് നല്ല ചൂടുണ്ടാവും. ഇതിപ്പോൾ താഴെയും മേലെ ഉണ്ട്. ഇപ്പോൾ ഭൂമിയും നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് കുറച്ച് കൂടുതൽ നേരമൊക്കെ ഇങ്ങനെ വേവിച്ച് കിടപ്പം ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വെള്ളം നനച്ച് കെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പൂളക്കയും കാണുന്നത്. ഇത് കുറച്ച് കത്തിയിട്ടുണ്ട് കേട്ടോ അടി. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിൽ നിന്ന് കിട്ടും.
അങ്ങനെ നമ്മളെ പൂള ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ്ടില്ലേ, നമ്മൾ ഒരു വേറെ കവറിലിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് നമുക്ക് പൊട്ടിക്കായ വന്ന സ്പോട്ടിലേക്ക് പോയിട്ട് അവിടെയാണ് മീൻ പിടിക്കുന്നത്. പൂള ഇട്ട് കടുങ്ങാലിപ്പേരിലൊക്കെ നമുക്ക് അവിടുന്ന് പിടിക്കാം. അപ്പോൾ ഓക്കെ, ഇനി നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. ഞങ്ങൾ മീൻ പിടിക്കുന്ന പൊട്ടിക്കയം എന്ന കടവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ താഴേട്ട് ഇറങ്ങിയിട്ട് വേണം പുഴയിലേക്ക് പോവാൻ. ഇങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ചുറ്റും നിറയെ മരങ്ങൾ, വള്ളികളൊക്കെ കാട് മൂടി കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിലൂടെ പോയാലാണ് ഈ ഒരു കടവിലെത്തുക. ഈ കടവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകൾ തിരുമ്പാനൊന്നും വരാറില്ല. സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊന്നും തിരുമ്പാനൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് മീൻ പിടിക്കാനൊക്കെ വരാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്. സ്വസ്ഥമായിട്ട് നമുക്ക് മീൻ പിടിക്കാം. ഇവിടേക്ക് വളരെ കുറച്ച് പേര് മാത്രമാണ് മീൻ പിടിക്കുക. അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ നിൽക്കുകയാണ്. ഇതാണ്ട് ഞങ്ങൾ പൂള ചുട്ട് ഉള്ളു നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചൂണ്ടൽ കോർത്ത് മീൻ പിടിക്കാം. മീൻ പിടിക്കുന്നതിൻ്റെ വീഡിയോസ് മൊത്തമായിട്ടൊന്നും കാണിക്കുന്നില്ല. മീൻ കിട്ടുമ്പോൾ അതിനെ കാണിക്കാം. കാരണം അറിയാമല്ലോ, ഇവിടെ പ്രത്യേകിച്ച് കൂടുതൽ മീനൊന്നും കിട്ടാറില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന വീഡിയോസ് മാത്രം കാണിക്കാം. അങ്ങനെ ചൂണ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചൂണ്ട വെള്ളത്തിൻ്റെ അടിയിൽ കുടുങ്ങി ലൈൻ പൊട്ടി കൊക്ക നഷ്ടപ്പെട്ടു. അങ്ങനെ വേറൊരു കൊക്ക അതിൽ കെട്ടുകയാണ്. ഇതിൻ്റെ താഴെ നിറയെ പാറകളുണ്ട്. അപ്പോൾ കുടുങ്ങാനൊക്കെ നല്ല ചാൻസാണ്. അങ്ങനെ ഞാൻ അടുത്ത ഒരു ഇര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം കുറച്ച് കൂടുതലുണ്ട്. അതെന്താ അറിയില്ല, ചെറുതായി കലക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴ ഇവിടെ ഈ പാറൻ്റെ മുകളിൽ ഇരുന്ന് ഇങ്ങനെ പിടിക്കാൻ നല്ല രസമാണ്. അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു പെരലാണ്, കടുങ്ങാലിപ്പേരിൽ ഒരു ചെറിയതാണ്, ഒരു മീഡിയം വലിപ്പമുള്ളതാണ്. ഇതാ പിന്നെ അടുത്തതായി കിട്ടിയതാണ്. ഇത് അതിലും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അതിനിപ്പോൾ പിന്നെ ഒരു മൂന്നാമതായിട്ട് വേറെ ഒന്നുകൂടി നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം കുറച്ച് വലിപ്പമുള്ളത് തന്നെയാണ്. പൂളയിൽ കിട്ടുന്നതിൽ നല്ലൊരു വലിപ്പമുള്ള പെരൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിനു മുമ്പ് കിട്ടിയ 2 എണ്ണം ചെറിയതായിരുന്നു. ഈ പെരൽ അത്യാവശ്യം വലിപ്പമുണ്ട്, കണ്ടില്ലേ. ഇതിപ്പോൾ ഇനി വേറൊരു പെരലും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയ പെരലാണ് കിട്ടിയിട്ടുള്ളത്. പൂളയെ കൊണ്ട് ഇത്ര ചെറുതെന്നല്ല, വലിയതൊക്കെ മൂന്നാമത് കണ്ടില്ലേ, ആ വലിപ്പമുള്ളതൊക്കെ കിട്ടാറുണ്ട്. വേറെ ആളുകളൊക്കെ ഇവിടേക്ക് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ നേരമായിട്ടുണ്ട്, രാത്രിയായി, ഇട്ടായി. പൂളൊക്കെ ചുട്ട് ഉണ്ടാക്കുമ്പോഴേക്ക് കുറേ സമയമായി. പിന്നെ കൂടുതലൊന്നും ചൂണ്ടയിടാൻ സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ കഷ്ണം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി കൂടെ നാളെ ഉപയോഗിക്കാറ് തിരിച്ച് കൊണ്ടുപോവാണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോസുമായി വരുന്നവരെ ബൈ ബൈ.